നമസ്കാരം. നിങ്ങളുടെ വീട്ടിലൊരു കറിവേപ്പില ചെടി നടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വീട്ടിൽ സന്തോഷവും ഐശ്വര്യവും നിലനിർത്താൻ വാസ്തുശാസ്ത്ര പ്രകാരം കറിവേപ്പില ചെടി നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട വാസ്തു നിയമങ്ങളെ പറ്റിയാണ് ഇവിടെ പറയാൻ പോകുന്നത്. വാസ്തുശാസ്ത്രം അനുസരിച്ച് വാസ്തുദോഷങ്ങൾ നീങ്ങാനും ജീവിതത്തിൽ സന്തോഷവും സമൃദ്ധിയും ലഭിക്കാനും വേണ്ടി പല നിർദ്ദേശങ്ങളും നമ്മൾ പാലിക്കേണ്ടതായിട്ടുണ്ട്. ഒരു കുടുംബത്തിലെ നല്ല അന്തരീക്ഷത്തിനായി നമ്മൾ ചെടികളും മരങ്ങളും നടുമ്പോൾ പലവിധ കാര്യങ്ങളും നമ്മൾ പാലിക്കേണ്ടതാണ്. പലരും അറിഞ്ഞോ അറിയാതെയോ സ്ഥാനം തെറ്റി സ്ഥാപിക്കുന്ന ചെടികളും മരങ്ങളും ഒരു ഭവനത്തിൽ ധാരാളം ദോഷങ്ങൾ കൊണ്ടുവരുന്നതാണ്. ഒരു ഭവനത്തിലെപ്പോഴും സന്തോഷവും ഐശ്വര്യവും നിലനിർത്താൻ ഒരു കറിവേപ്പില ചെടി നടുന്നതിലൂടെ സാധ്യമാകുന്നതാണ്. ഒരു കറിവേപ്പില ചെടി നടുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ടതെന്ന് മനസ്സിലാക്കാം. വാസ്തുശാസ്ത്ര പ്രകാരം വീടിൻ്റെ പടിഞ്ഞാറ് ദിശ ചന്ദ്രൻ്റെ ദിശയെ കണക്കാക്കുന്നു. ഈ ദിശയിൽ ഏതെങ്കിലും ഒരു വീട്ടുചെടി നടുന്നത് വളരെ ശുഭകരമാണ്. ഈ ഭാഗത്ത് കറിവേപ്പില ചെടി നടുന്നതിലൂടെ ആ ഭവനത്തിലെ അംഗങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുന്നതാണ്. ഈ ഭാഗത്ത് നടുന്ന കറിവേപ്പില ചെടി ആ വീട്ടിലേക്ക് പോസിറ്റീവ് ഊർജം കൊണ്ടുവരുന്നതുമാണ്. കൂടാതെ ഒരു ഭവനത്തിൽ സന്തോഷവും ഭാഗ്യവും ഐശ്വര്യവും വന്നു ചേരാൻ പടിഞ്ഞാറ് ഭാഗത്ത് നടുന്ന ഒരു കറിവേപ്പില ചെടിക്ക് കഴിയുന്നതാണ്. അതുപോലെ തന്നെ വീടിൻ്റെ തെക്ക് കിഴക്ക് മൂലയിൽ ഒരു കറിവേപ്പില ചെടി നടുന്നതും വളരെ ശുഭകരമാണ്. ഇതിലൂടെ ഒരു ഭവനത്തിൽ സമ്പത്തും ഐശ്വര്യവും വന്നു ചേരും. അതിനാൽ വീട്ടിൽ കറിവേപ്പില ചെടി നടുമ്പോൾ അതൊന്നുകിൽ പടിഞ്ഞാറ് ഭാഗത്ത് അല്ലെങ്കിൽ തെക്ക് കിഴക്ക് ഭാഗത്ത് നടുന്നതാണ് ഏറെ ഗുണകരവും ശുഭകരവും. നന്ദി. നമസ്കാരം.